നമസ്കാരം. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് തുടർച്ചയായി ന്യൂനമർദ്ദങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാണ് പ്രളയം തുടർച്ചയായി തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് എന്തുകൊണ്ടാണ് മഴ പെയ്യുന്നത്? മേഘവിസ്ഫോടനം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഉരുൾപൊട്ടൽ പല സ്ഥലങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത്? ആ ഉരുൾപൊട്ടൽ മല ഒന്നിച്ച് ഇടിഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് കേരളത്തിലെ മലകൾക്ക് സുരക്ഷിതത്വമില്ലാതെ വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് കേരളം ഭൂകമ്പ മേഖലയായി മാറിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് മുല്ലപ്പെരിയാർ ഏത് സമയം പൊട്ടും എന്ന് പറയുന്നത്? APJ അബ്ദുൽ കലാം പറഞ്ഞിട്ടുള്ളത് 30 വർഷം കൂടിയെ ഇവിടെ മനുഷ്യർക്ക് വാസയോഗ്യമാവുകയുള്ളൂ, കാരണം അത്രയും മാലിന്യം നിറഞ്ഞിരിക്കുകയാണ്. കടലിൽ 14 ദശലക്ഷം പ്ലാസ്റ്റിക് മാലിന്യം നിറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഭൂമി മാറിപ്പോയത്? ഈ ഗോഡ്സ് ഓൺ കൺട്രിയായ കേരളം എങ്ങനെ ഇത്രയും തകർന്ന് തരിപ്പണമായിപ്പോയി? എന്താണ് കാരണം? അതായത് ഈ മനുഷ്യൻ്റെ, ഈ പച്ചയായ മനുഷ്യൻ പറയുന്നതെന്ന് കേട്ടു നോക്കൂ. ഓരോ മലയാളിയും കേൾക്കേണ്ട കാര്യമാണ് ഈ പച്ചയായ മനുഷ്യൻ പറയുന്നത്. നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ അനന്തരഫലമാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് എന്ന് ആ ഭ്രാന്തൻ പറയുന്നു. നാരായണത്തിൽ ഭ്രാന്തന് തുല്യമായ ആ മനുഷ്യൻ അതേ ശാസ്ത്രജ്ഞനാണ്, അതേപോലെ പ്രകൃതി സ്നേഹിയാണ്, ഈ ലോകത്തെ തിരിച്ചറിഞ്ഞിട്ടുള്ള ആളാണ് അദ്ദേഹം, ഈ ലോകത്തിൻ്റെ സ്പന്ദനം അറിഞ്ഞിട്ടുള്ള ആളാണ്. ആ മനുഷ്യൻ്റെ വാക്കുകൾ അമൃതാണ്. ഓരോ മനുഷ്യനും അദ്ദേഹം പറയുന്നത് കേട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലതും മാറ്റം വരുത്താൻ പറ്റും, നമ്മളെ ഈ ഭൂമിയെ തിരിച്ചു പിടിക്കാൻ പറ്റും, നമുക്ക് മനുഷ്യർക്കടെ വാസയോഗ്യമാക്കാൻ പറ്റും. പ്രകൃതിയിൽ മനുഷ്യൻ മാത്രം മറ്റും മൃഗങ്ങൾക്കും ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള പഴയ കാലഘട്ടത്തിലേക്ക് പോകാൻ പറ്റും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ തെറ്റുകളെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ മനുഷ്യൻ പറയുന്ന വാക്കുകൾ പൂർണ്ണമായും എല്ലാ കുടുംബസമേതം കാണുക, ഇത് മാക്സിമം ആളുകൾക്ക് പ്രചരിപ്പിക്കുക, അതോടൊപ്പം നിങ്ങൾ പ്രതികരിക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്യാർത്ഥിക്കും വേണ്ടി പ്രകൃതിയിൽ അതിരുവിട്ടിട്ട് അതിരുവിട്ട് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് മുന്നോട്ട് വിട്ടു പോയിരിക്കും സാർ. അവൻ തിരിച്ചു വരാനാണ് കഴിയുന്നത്, കാരണം അവൻ്റെ എന്താ പറയുക, മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാനുള്ള സാഹചര്യം സാധ്യത നഷ്ടപ്പെട്ടു. APJ പറഞ്ഞിരുന്നു 30 വർഷം കൊണ്ട് ഭൂമി വാസയോഗ്യമല്ലാത്ത ഗർഭമായി മാറും. നമ്മൾ അങ്ങോട്ടാണ് പോയിരിക്കുന്നത്. അവന് എന്താ പറയുക, അവൻ്റെ ആവശ്യത്തിനല്ല ചെയ്തിരിക്കുന്നത്. ആഗോളതാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലിന്യ സംസ്കരണം കൊണ്ട് മാത്രം വന്നതാണ്. മാലിന്യ സംസ്കരണമില്ലായ്മയാണ് ആഗോളതാപനം. ആഗോളതാപനത്തിൻ്റെ ഫലമാണ് നമ്മളിവിടെ അനുഭവിച്ചത്. ഇത് മാൻമെയ്ഡാണ് സാർ, ഇത് മനുഷ്യനിർമ്മിതമാണ്. ഭൂമിയുടെ ചൂട് കൂടിയിട്ട് കടൽവെള്ളം ആവിയായിട്ട് ഇത് പെയ്ത് തീർക്കാണ്. ഇനി ഈ വർഷം എവിടെ പെയ്ത് തീർക്കുന്നൊന്നും പറയാൻ പറ്റില്ല. എന്നിട്ടും മനുഷ്യൻ പഠിക്കുന്നില്ല, എന്നിട്ടും മനുഷ്യൻ ഇനി ദിസ് ഇസ് ബിഗിനിങ് സാർ. ഇത് ഇനി തുടർന്നുകൊണ്ടിരിക്കുക, അവൻ പോയിക്കൊണ്ടിരിക്കുക. അവൻ എങ്ങോട്ട് പോകുന്നു പോലും അവനറിയുന്നില്ല. 14 ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് ഉണ്ട് കടലിൻ്റെ അടിയിൽ ഒഴുകിയെത്തിഞ്ഞു. അതെങ്ങനെ പെറുക്കുന്നതാണ് സാറ്റലൈറ്റ് ചിന്തിക്കുന്നത്? അതെങ്ങനെ അത്യാവശ്യത്തിനാണ് ഭൂമിയിൽ ലോകാവസാനം വരെ നമുക്ക് ജീവിക്കാനുണ്ട്? ഈ രീതിയിൽ പോകുകയാണെങ്കിൽ APJ പറഞ്ഞിടത്ത് എത്തൂല സാർ. APJ 30 വർഷം പറഞ്ഞല്ലോ, 30 വർഷത്തിൻ്റെ ഒരു പകുതി പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 15 വർഷം കൊണ്ട് നമ്മൾ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇനിയും പ്രളയം വരാതിരിക്കുന്നു. കൊറോണ ിലും പഠിക്കൂല, പ്രണയത്തിലും പഠിക്കൂല, ഇനി മനുഷ്യൻ പഠിക്കൂല സാർ. മനുഷ്യൻ പഠിക്കൂല, നരവംശത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കൊറോണ ലോക്ക്ഡൌൺ ആണ് ഇതിലും കഷ്ടം. ഇങ്ങനെയാണ് ലോക്ക്ഡൌൺ. കൊറോണയെ കുറിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടുന്ന ഓരോരുത്ത കാര്യമുള്ളൂ, ഗംഗാജലം തെളിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ നിന്ന് നീലാകാശം കാണാം സാർ. ഓസോൺ സുഷിരങ്ങൾ അടയാൻ തുടങ്ങി, മീനുകൾ തെളിയാൻ തുടങ്ങി. മനുഷ്യൻ ആത്മപരിശോധന അല്ല, വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നില്ല, സ്വയം ചിന്തിക്കുന്നില്ല. അവൻ്റെ ആഗ്രഹം, ദുരാഗ്രഹം, ആർത്തി, അത്യാർത്തി, എന്നിട്ടും അവന് മതിയാകുന്നില്ല. നീരുവിറ്റ് അമ്മതൻ മാറിവിറ്റു, ക്ഷീരവും കറവ കണക്ക് വിറ്റില്ലേ. ഇനി വരും നൂറ്റാണ്ടിൽ ഒന്നും എനിക്ക് ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ നിങ്ങളോടുള്ള ഒരു നിങ്ങളെ കണ്ട് നിങ്ങളുടെ സൗഹൃദത്തിന് നമ്മൾ സംസാരിക്കും. ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നു സാർ. ഇനി ഇതാണ് അടുത്ത തലമുറക്ക് ഒന്നും അറിയില്ല. നേർക്കോലി ഏതാണെന്ന് അറിയില്ല, മരക്കോലി ഏതാന്ന് അറിയില്ല, നെല്ലറിയില്ല, പുല്ലറിയില്ല, കാർഷിക സംസ്കൃതി അറിയില്ല. വനം വനമായിട്ട് തന്നെ സംരക്ഷിക്കണം, കാർഷിക സംസ്കൃതി നിലനിർത്തണം, പുതിയ തലമുറേനെ കൃഷി പഠിപ്പിക്കണം, പുതിയ തലമുറേനെ ആയോധന വിദ്യാഭ്യാസം കൊടുക്കണം, സയൻസ് ആൻഡ് ടെക്നോളജി കൊടുക്കണം. ഇതൊന്നും ഇനി നടക്കില്ല, ഞാൻ ഭ്രാന്തനാകുള്ളൂ. അതെനിക്കറിയാം, എൻ്റെ കോങ്കണ്ണ് ഞാൻ കണ്ടു മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ ഒരു ഇവിടെ ഒതുങ്ങി, ഈ വനത്തിൽ ഒതുങ്ങി സ്വസ്ഥമായിട്ട് ജീവിക്കുക. കാരണം എനിക്ക് ഇനി വിശ്രമിക്കാം, കാരണം ഈ നമ്മൾ പറ്റാത്ത പണിക്ക് നിൽക്കരുത്.
നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മൾ പറയുന്ന പറ്റുന്ന പണിക്ക് നിൽക്കുക. ഈ പറ്റാത്ത പണിക്ക് നിൽക്കുക, നരവംശത്തിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. സഖാവ് വിജയൻ പറഞ്ഞു മുഖ്യമന്ത്രി ആയിട്ട് ഇപ്പൊ 4 വർഷമായി, അടുത്ത വർഷം അദ്ദേഹം വീണ്ടും സഖാവാകും, അത് വേറെ കാര്യം. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടു, പറഞ്ഞാൽ മനസ്സിലാകാത്തവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല. പുതിയ തലമുറയ്ക്ക് കുരുമുളക് അറിയില്ല, കാപ്പി അറിയില്ല, മുളക് അറിയില്ല, നെല്ലറിയില്ല, പുല്ലറിയില്ല. ഇനി അറിഞ്ഞാൽ അവിടെ പോകണമില്ല. ഇനി മാറുമില്ല സാർ, മാറൂല, മാറൂല. ചിലപ്പം ഈ നാറാണത്ത് ഭ്രാന്തന്റെ പേരുണ്ട്, ഈ സ്വാർത്ഥ സിംഹാസനത്തിനെ കടലെടുക്കും, അതിൽ നിന്നും ഒരു പുതിയ തലമുറ ഉയർത്തി നീ. ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരികയായിരിക്കും. ഇതാണ് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ് പ്രകൃതിയിൽ. കാരണം ശിലായുഗത്തിൽ നിന്ന് ലോഹയുഗം, ലോഹയുഗത്തിൽ പ്ലാസ്റ്റിക് യുഗം, പ്ലാസ്റ്റിക് യുഗത്തിൽ നിന്ന് കമ്പ്യൂട്ടർ യുഗം, ഇതങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾക്ക് തടുക്കാൻ പറ്റില്ല സാർ, പ്ലീസ്. നമ്മൾ ദയനീയമായിട്ട് പരാജയപ്പെട്ടു പോകും, ഇത് തടുക്കാൻ പറ്റില്ല നമുക്ക്. നമ്മളുൾപ്പെടെയുള്ളവർ പ്ലാസ്റ്റിക് കവറും കുപ്പിച്ചില്ലും പഴന്തുണികളും ഭൂമിയിൽ ഉപേക്ഷിച്ചതിൻ്റെ അനന്തര ഫലമാണ് ഇവിടെ അനുഭവിച്ചത്. പച്ചക്കാട് വയനാട് ജില്ലേനെ കണ്ണായി പോയത്. സാറ് മരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോകുന്ന സാറിൻ്റെ കണ്ണ. ഇവിടെ പെയ്ത മഴയുടെ, അതായത് ആവിച്ച് വേൾഡ് വാർമിങ്ങിൽ വെള്ളം ആവിച്ച് മേഘമായി രൂപപ്പെട്ട് ഈ മേഘം എവിടെ പെയ്ത് തീർത്തേ പറ്റുമോ? ഒരു എനിക്കൊരു ദയനീയ ചിത്രം അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പ്ലാസ്റ്റിക് പെറുക്കാൻ ഒരാളില്ല, ഒരു പഴന്തുണി പെറുക്കാൻ ആളില്ല, ഒരു റോട്ടിൽ ഒരു മരം വെച്ച് പിടിപ്പിക്കാൻ ആളില്ല സാർ, ഒരു മരത്തായി നച്ചു പിടിക്കാൻ. പിന്നെ വെച്ച ഓരോരോ വർഷവും ഗവൺമെന്റ് 10,000 തൈ ഇവിടെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു തൈ വളർന്ന് വളരെ സാറിന് കാണിച്ചിരുമോ? റോഡ് സൈഡ് നോക്കിനെ. ഇവനിത് എങ്ങോട്ട് എല്ലാരും പൊട്ടനല്ല. പിന്നെ സീസർ പറഞ്ഞല്ലേ, സീസർ പറഞ്ഞില്ല, എഴുത്തുകാരനെ സീസർ പറഞ്ഞില്ലേ, എല്ലാരും പൊട്ടനല്ല, എല്ലാരും പൊട്ടനല്ല. ഇത് ശ്രദ്ധിക്കുന്നവരുണ്ട്. നമ്മളെ നമ്മളെന്ത് ചെയ്ത്, നിങ്ങളെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലെയുള്ള തലമുറേൻ്റെ വായ്പ വാങ്ങിയതാണ് ഈ വസ്തു. നിങ്ങൾക്ക് ഉപയോഗിച്ച് നാളെ കടം കൊടുക്കാനുള്ളതാണ് ഇത്. നമ്മൾക്ക് വികൃതമാക്കാനുള്ളതല്ല. മനുഷ്യനെന്ന വികൃത വിരൂപിയ ജീവിക്ക് ഭൂമിയിൽ ജീവിക്കാൻ സാധ്യത നഷ്ടപ്പെട്ടു, സാധ്യത നഷ്ടപ്പെട്ടു സാറേ. എനിക്ക് ഞാൻ പറഞ്ഞാൽ എന്നെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യുക, എൻ്റെ പേര് കേസെടുക്കും, അതൊക്കെ എനിക്കറിയാം. കാരണം പക്ഷേ ഞാൻ കറക്റ്റായിട്ട് എനിക്ക് നിങ്ങളോട് പറയേണ്ടതുണ്ട്, നിങ്ങളോട് എനിക്ക് തുറന്ന് സംസാരിക്കേണ്ടതുണ്ട്. എല്ലാ സമയത്തും എനിക്കിങ്ങനെ സംസാരിക്കാൻ ചാൻസ് കിട്ടൂല. കാരണം ഞാൻ ഇപ്പം നിങ്ങളെ വന്നപ്പോൾ പ്രത്യേക മാസ്മരികതയിൽ വന്നുകൊണ്ട് ഞാൻ വാചാലനായി പോവാം. കാരണം എൻ്റെ വാചാലനത ഞാൻ എന്നിൽ തന്നെ ഒതുങ്ങാം സാർ, എന്നിൽ തന്നെ ഒതുങ്ങാം. കാരണം എനിക്ക് മനസ്സിലായി, കാരണം നമ്മളെന്തിനാ വെറുതെ ഒരു കുറ്റവാളിയാകുന്നുണ്ടല്ലോ. എന്നിൽ തന്നെ ഒതുങ്ങാണ്, എന്നിൽ തന്നെ ഒതുങ്ങാണ്. കാരണം എനിക്ക് വളരെ വളരെ വേദനയുണ്ട്, വളരെ വേദന സാർ, വളരെ വളരെ വേദനയുണ്ട്. കാരണം നമ്മളിങ്ങനെ ആവുകയാണ്, ഇങ്ങനെ ആയല്ലോ, ഇനിയും ഇങ്ങനെ ആവുകയാണല്ലോ. ദുരമൂത്തു നമ്മൾക്ക് പുഴ കറുത്തുല്ലേ, ചതിമൂത്തു നമ്മൾക്ക് മലവെളുത്തു, തിരമുത്തമിട്ടൊരു കളിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. നരവംശം പഠിക്കുന്നുണ്ടോ സാറേ? പഠിക്കുന്നുണ്ടോ അവൻ? ഈ 2018 പ്രളയത്തിലെ കടലിലുള്ള കംപ്ലീറ്റ് പ്ലാസ്റ്റിക് കവറും എടുത്തിട്ട് പുറത്തിട്ട് കടലിൽ, എന്നിട്ട് പഠിച്ചു വയ്ക്കുക. ഇപ്പം ഇനി വരാനിരിക്കുന്നു കൊറോണ പ്രളയവും കൂടി ആകുമ്പം, ഇനി വെയിറ്റ് ആൻഡ് സീസൺ, വെയിറ്റ് ആൻഡ് സീസൺ, വെയിറ്റ് ആൻഡ് സീസൺ. എന്താ സംഭവിക്കുന്നത്? അതന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. മനുഷ്യൻ എന്ന വികൃത വിരൂപിക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള സാധ്യത നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഇവിടെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഗവൺമെൻറ് RDO ഓഫീസേഴ്സ് വന്ന് ഞാൻ അവരോടും പറഞ്ഞതാണ്, അവരോടും പറഞ്ഞത്. കാരണം തീർ തുറന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ എന്നിട്ടും പ്ലാസ്റ്റിക് കവറും കുപ്പിച്ചിൽ ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്നും ഇട്ടുകൊണ്ടിരിക്കും, നാളെ ഇട്ടുകൊണ്ടിരിക്കും, മറ്റന്നാളും ഇട്ടുകൊണ്ടിരിക്കും. ഗ്രീൻ സിറ്റിൻ്റെ ഇതിൽ വന്നിട്ട് ഓഫീസേഴ്സ് വന്നിട്ട് പാർട്ടി നടത്തിയിട്ട് ആ പ്ലാസ്റ്റിക് കവറും കുപ്പിച്ചില്ലോ, അതല്ല പ്ലാസ്റ്റിക് കുപ്പി അളക്കം ഇവിടെ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് പുസ്തകത്തിൽ എഴുതി നോക്കുക. പുസ്തകത്തിൽ പശു പുല്ലിനുമില്ല സാറേ. നിങ്ങൾ പശുവിനെ പുല്ലരിഞ്ഞ് കുളിപ്പിച്ച് ജിയോഗ്രഫി നോക്കിയിട്ട് വളർത്തണം. അല്ലാണ്ട് പുസ്തകത്തിൽ പശുവിന് പുല്ലിങ്ങനെ അരിഞ്ഞെടുത്തുകൊണ്ട് ഒരു കാര്യമില്ല. ഇനി എന്താ പറയുക, എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം എനിക്ക് ഞാൻ മൗനത്തിലേക്ക് പോകുന്നത്, ഞാൻ അങ്ങേക്ക് നന്ദി, അങ്ങനെ ഞാൻ എനിക്ക് അങ്ങ് എനിക്കൊരു അവസരം തന്നില്ല, അങ്ങനെ നന്ദി അറിയിക്കുന്നു. എൻ്റെ കടപ്പാടും കൃതജ്ഞതയും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.